നമസ്കാരം. മലയാളി വാർത്തയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് നിസാരമായൊരു കളിയല്ല, ഇത് വലിയൊരു പോരാട്ടമാണ്. ലോകം മുഴുവൻ ചൈന തുറന്നുവിട്ട കുപ്പിയിലെ ഭൂതം എന്ന് പറയപ്പെടുന്ന കൊറോണ മഹാമാരിയോട് പടപരുതിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ ചൈനയെ സംശയത്തിൻ്റെ കണ്ണിൽ കൊറോണയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിർത്തിയിരിക്കുന്നു. പലർക്കും പല ചോദ്യങ്ങൾക്കും ഉത്തരം ചൈന നൽകിയിട്ടുമില്ല. ഇതിനെതിരെയാണ് ലോകശക്തികൾ മുഴുവൻ തങ്ങളുടെ മുഴുവൻ സമയവും അധ്വാനവും ഒക്കെ വാക്സിനുകൾ നിർമ്മിക്കാനായി മാറ്റിവെച്ചത്. അവിടെ ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ തലയെടുപ്പ് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. ലോകത്തിൻ്റെ ഫാർമസിയായി വാക്സിൻ യജ്ഞത്തിലൂടെ, വാക്സിൻ മൈത്രിയിലൂടെ ഇന്ത്യയുടെ തലയെടുപ്പ് ലോകം മുഴുവൻ കണ്ടതാണ്. ഇപ്പോൾ ദാ നമ്മുടെ മേക്ക് ഇൻ ഇന്ത്യയുടെ, ആത്മനിർഭർ ഭാരതത്തിൻ്റെ ആവേശം മുഴുവൻ വിളിച്ചോതുന്ന പുതിയ നടപടികളിലേക്ക് കൂടി രാജ്യം കടക്കുന്നു. നമുക്കറിയുന്നത് പോലെ ഈ ഒരു മഹാമാരിയെ പ്രതിരോധിക്കാൻ പ്രത്യേകിച്ചും കേരളമടക്കം സ്കൂൾ തുറക്കാൻ പോകുകയാണ് നവംബർ 1 മുതൽ. കുട്ടികളുടെ വാക്സിൻ്റെ കാര്യത്തിൽ എന്ന് തീരുമാനം എന്ന ചോദ്യങ്ങൾ സജീവമായി ഉയർന്നു വരുമ്പോൾ അവിടെയാണ് ഭാരത് ബയോടെക് നിർമ്മിക്കുന്ന കോവാക്സിൻ്റെ 18 വയസ്സിൽ താഴെയുള്ളവരിലെ 2-3 ഘട്ട കുത്തിവയ്പ് പരീക്ഷണം പൂർത്തിയായി എന്ന വാർത്തകൾ കൂടി രാജ്യം സന്തോഷത്തോടെ ചർച്ച ചെയ്യുന്നത്. 1000 പേരിൽ നടത്തിയ പരീക്ഷണത്തിൻ്റെ വിവരങ്ങൾ അടുത്തയാഴ്ച ഡ്രഗ്സ് കൺട്രോളർ ജനറൽ ഓഫ് ഇന്ത്യയ്ക്ക്, DCGIക്ക് നൽകുമെന്ന് ഭാരത് ബയോടെക് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ കൃഷ്ണ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും സെപ്റ്റംബറിൽ 3.5 കോടി ഡോസ് കോവാക്സിനാണ് വിതരണം ചെയ്തത്. ഒക്ടോബറിൽ 5.5 കോടി ഡോസ് നൽകാനാകുമെന്ന് കരുതുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന മൂക്കിലൂടെ നൽകാനാവുന്ന വാക്സിൻ്റെ 2-ഘട്ട പരീക്ഷണം അടുത്ത മാസത്തോടെ ഉണ്ടാകുമെന്നും കൃഷ്ണ എല്ല അറിയിച്ചിട്ടുണ്ട്. വൈറസ് പ്രവേശിക്കുന്ന മൂക്കിൽ വച്ച് തന്നെ അതിനെ പ്രതിരോധിക്കുകയാണ് ഈ വാക്സിൻ്റെ രീതി. 3 തരത്തിലായിരിക്കും ഇതിൻ്റെ പരീക്ഷണം. 1-ാമത്തേതിൽ ആദ്യ ഡോസായി കോവാക്സിനും 2-ാം ഡോസായി മൂക്കിലൂടെയുള്ള വാക്സിനും നൽകും. 2-ാമത്തെ രീതിയിൽ 2 ഡോസും മൂക്കിലൂടെയുള്ള വാക്സിൻ തന്നെ നൽകും. 3-ാമത്തേതിൽ ആദ്യ മൂക്കിലൂടെയുള്ള വാക്സിനും 2-ാമത്തെ കോവാക്സിനും നൽകും. 28 ദിവസത്തെ ഇടവേളയിലായിരിക്കും ഓരോ ഡോസും നൽകുന്നത്. 650 പേരെ 3 സംഘങ്ങളായി തിരിച്ചാണ് പരീക്ഷണം. നമുക്കറിയുന്നത് പോലെ പല ലോകരാജ്യങ്ങളും ഈ സമയത്ത് പ്രതിസന്ധിയിൽ ഉയരുകയായിരുന്നു വാക്സിൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട്. അവിടെയാണ് ലോകത്തിലെ വമ്പൻ സാമ്പത്തിക ശക്തികൾ പോലും കോവിഡ് മഹാമാരിയെ പിടിച്ചു കെട്ടാൻ പകച്ചു നിന്നപ്പോൾ നമ്മുടെ രാജ്യം ഉണർന്നെണീറ്റത്. ആത്മനിർഭർ ഭാരതിലൂടെ, മേക്ക് ഇൻ ഇന്ത്യയിലൂടെ സടകുടഞ്ഞെണീറ്റുകൊണ്ട് ഇന്ത്യ അതിവേഗത്തിലുള്ള നടപടികൾ നീക്കിയതും പല ലോകരാജ്യങ്ങൾക്കും കൈത്താങ്ങായി മാറിയതും നമ്മുടെ രാജ്യത്തിലെ കോടിക്കണക്കിന് പേർക്ക് വാക്സിൻ നൽകിക്കൊണ്ട് വലിയൊരു യജ്ഞത്തിൽ നമ്മൾ എല്ലാവരും പങ്കാളികളായതുമൊക്കെ നമ്മൾ പോയ ദിവസങ്ങളിൽ കണ്ടതേയുള്ളൂ. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ തീരുമാനം കൂടി വന്നിരിക്കുന്നത്. വീണ്ടും വാക്സിൻ കയറ്റുമതി ചെയ്യാനും രാജ്യം ഒരുങ്ങുന്നു. ഇതിനിടയിൽ കുട്ടികളുടെ വാക്സിൻ്റെ കാര്യത്തിൽ എന്ന് തീരുമാനം എന്ന ചോദ്യത്തിന് ചില ശുഭപ്രതീക്ഷ നൽകുന്ന സൂചനകൾ കൂടി പുറത്തു വരുമ്പോൾ ഇന്ത്യയെ വീണ്ടും ഉറ്റുനോക്കുകയാണ് എല്ലാവരും. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്താ.